അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഫുഡ് ഓൺ ക്യാമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ക്യൂൻ ഓഫ് അറബിക് ഡെസേർട്ടായ കുനാഫയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുനാഫ ഡോ അല്ലെങ്കിൽ കത്തൈഫിയാണ്. ഇത് സൂപ്പർ മാർക്കറ്റുകളിലെ ഫ്രോസൺ സെക്ഷനിലാണ് ഉണ്ടാവുക. ഇത് തയ്യാറാക്കുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പെങ്കിലും ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കണം. എങ്കിലേ ഇത് തയ്യാറാക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുകയുള്ളൂ. ഇവിടെ 200 ഗ്രാം കുനാഫ ഡോ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുത്തിട്ടുള്ള ട്രേയുടെ സൈസ് അനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് 75 ഗ്രാം ബട്ടർ വേണം, 150 ഗ്രാം മൊസറല്ല ചീസ് വേണം, 250 ml തിക്ക് ക്രീം, പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് പിസ്ത സ്ലൈസസും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ കുനാഫ ഡോ ഒന്ന് ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് ഒരു വലിയ ബൗളിലേക്കോ ട്രേയിലേക്കോ മാറ്റാം. കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്ത് കുനാഫ ഡോയുമായി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ അല്പം ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്ത് നമുക്ക് ഗ്രീസ് ചെയ്യാം. ഇവിടെ അല്പം കൂടി കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. അടുത്തത് നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കുനാഫ ഡോ ചേർത്ത് കൊടുക്കാം. ഇത് കൈ ഉപയോഗിച്ച് ഒരേ ലെവലിൽ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. ഇതുപോലെ അടിവശം പരന്ന ബൗളോ ഗ്ലാസ്സോ ഉപയോഗിച്ച് നല്ല പോലെ പ്രസ് ചെയ്തെടുത്താലും മതി. അടുത്തത് സെക്കൻഡ് ലെയറായി ക്രീം ചേർത്ത് കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അവസാനമായി നമുക്ക് മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 230 ഡിഗ്രി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഓവനിൽ 20 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ഇവിടെ 1/2 കപ്പ് ഷുഗറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ കുനാഫ ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അവസാനമായി സ്ലൈസ് ചെയ്ത പിസ്തയും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ചൂടോടുകൂടി സെർവ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി വരാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.